ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ്. ഓ പിന്നെ കുഴിയിലേക്ക് കാലു നീട്ടിയിരിക്കുന്നവരുടെ വിവാഹ വാർഷികം. അത് ആഘോഷിച്ചില്ലെങ്കിലേ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ആ കിളവിക്കെങ്ങാനും ബോധം വീണ് കാണോ? നാക്കുമൂക്കുലത്തെ വിനുവ അവർക്ക് കൂട്ടിരിക്കുന്നത്. തലക്കടിയേറ്റ് വീണ കിളവിയെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴാ വർഷ വന്നത്. അതുകൊണ്ട് മാറിപ്പോവേണ്ടി വന്നു. തിരിച്ചു വന്നപ്പോ വർഷയും വീണ് കിടക്കുന്നു. കിളവിയെ കൊല്ലുന്ന കാര്യം മറന്ന് രണ്ടുപേരെ ആശുപത്രിയിലാക്കി. ആശുപത്രിയിൽ കോമയിൽ കിടക്കുമ്പോഴും കിളവിയെ തീർക്കാൻ നോക്കി. ആ നശിച്ചവള് വന്നതുകൊണ്ട് അത് നടന്നില്ല. നിരഞ്ജന കൊന്നത് ഞാനാണെന്ന് അറിയാവുന്നത് ആ കിളവിക്ക് മാത്രം. അങ്ങനെയാണെങ്കിൽ ആ കിളവിക്ക് അങ്ങനെ ബോധം വേണമല്ലോ. ഭയക്കണം. ഒരുപക്ഷെ കിളവിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആക്ഷൻ ഇട്ടാലും മതി. ആ പോഴനത് മനസ്സിലാവും. അവനത് എല്ലാവരോടും വിളിച്ചു പോവും. സരോജിനിയും വിനുവും രണ്ടുപേരെനിക്ക് ഭീഷണിയാവുക. പക്ഷേ മോളെ, നിന്നെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ആദ്യത്തെ കുഞ്ഞ് എന്റെ മുഖച്ചായുള്ള ആൺകുട്ടിയായിരിക്കണമെന്ന് നീ ആഗ്രഹിച്ചു. നിന്റെ മുഖച്ചായുള്ള പെൺകുട്ടിയായിരിക്കണമെന്ന് ഞാനും ആഗ്രഹിച്ചു. ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് നമ്മുടെ കുഞ്ഞ് പോയില്ലേ? മുടക്കി എല്ലാവരെയും ക്ഷണിച്ച് കൂട്ടിക്കൊണ്ടുവന്നത് നിന്റെ സന്തോഷത്തിന് വേണ്ടിയാ. ആരോഗ്യം വീണ്ടെടുത്ത് പഴയ വർഷയായി നിന്നെ കൂട്ടിക്കൊണ്ടു പോവാനാ. നീ ഒന്ന് ചിരിക്കുക പോലും ചെയ്യുന്നില്ലല്ലോ. സഹതാപത്തോടെ ആയാൽ പോലും നിന്നെ ആരും നോക്കുന്നത് എനിക്കിഷ്ടമല്ല. ആർക്കും നിന്നെ വിട്ടുകൊടുക്കില്ല. നീ എന്റേത് മാത്രമാണ് വർഷം, എന്റേത് മാത്രം. ജഗ, വിക്രം, വർഷ ഇപ്പോഴും ഇങ്ങനെ തളർന്നിരിക്കുകയാണോ? ഏയ്, അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചല്ലേ പറ്റൂ. പക്ഷേ സന്തോഷിക്കാനല്ലേ നമ്മളെല്ലാവരും ഒരുമിച്ചൊരു യാത്രയായിട്ട് ഇവിടെ വന്നത്. ഇപ്പോ സന്തോഷിക്കാൻ ഒരു കാരണം കൂടി കിട്ടിയിട്ടുണ്ട്. ഇന്നേ അച്ഛൻ്റെ അമ്മയുടെ വിവാഹ വാർഷികമാ. എന്റെ സങ്കടത്തിനിടയിൽ ഞാനതങ്ങ് മറന്നു. ഞങ്ങളെല്ലാവരും ഒത്തുകൂടി അവരുടെ വിവാഹ വാർഷികത്തിന് കേക്ക് മുറിച്ചൊക്കെ ആഘോഷിച്ചിരുന്നു. സ്വന്തം ജന്മദിനത്തെക്കാൾ ഹാരമായിരുന്നു ഞങ്ങൾക്കതൊക്കെ. എന്റെ വിവാഹം കഴിഞ്ഞതിൽ പിന്നെ അതിനൊന്നും എനിക്ക് സമയം കിട്ടിയിരുന്നില്ല. ഇന്ന് എനിക്കത് ആഘോഷിക്കണം. എനിക്ക് ഉടനെ അവരെ കാണണം. വിവാഹദിന ആശംസകൾ അറിയിക്കണം. ആകാലോ. എന്താ വിക്രം വരുന്നില്ലേ? വരുന്നുണ്ടല്ലോ. എല്ലാ ആഘോഷങ്ങളിലും ഞാനും ഉണ്ട്. സന്തോഷം.
ആ ഇവിടെ അടുത്ത് ഒരു കാവും ക്ഷേത്രമൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടി അവിടെ പോയി 2 പേർക്കും വേണ്ടി ഒരു പൂജയും വഴിപാടും ഒക്കെ നടത്തണം. ശരി, ഞാൻ ഓക്കെ. ശരി. അറിഞ്ഞില്ലേ, ഇന്ന് അച്ഛന്റെ അമ്മയുടെയും വിവാഹ വാർഷിക. എന്നിട്ട് ആരും ഇതുവരെ പറഞ്ഞു കേട്ടില്ലല്ലോ. ഞാനിവിടെ വന്നതിനു ശേഷം അതിനെക്കുറിച്ച് ഓർത്തത്. വിവരം പറയാൻ ചെന്നപ്പോ അച്ഛൻ അമ്മയ്ക്ക് പ്രസന്റേഷൻ കൊടുക്കുന്നതാ കണ്ടത്. പ്രകാശേട്ടാ, എന്തായാലും നമ്മള് വർഷയുടെ മൂഡ് ഓഫ് മാറ്റാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതിന്റെ കൂടെ അച്ഛന്റെയും അമ്മയുടെയും വിവാഹ വാർഷികം കൂടി അങ്ങ് ആഘോഷിക്കാം. പാവം, അവർക്ക് സന്തോഷാവട്ടെ. ഇവിടെ തൊട്ടടുത്തൊരു കാവുണ്ട്. നമുക്ക് അച്ഛനും അമ്മയും കൂട്ടി അവിടെ പോയി വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കണം. അതിനായി എല്ലാവരും തയ്യാറായിട്ട് നിൽക്കണമെന്ന് പറയാനാണ് ഞാൻ വന്നത്. സുചിത്രടുത്തി പെട്ടെന്ന് റെഡി ആയിക്കോ. ഹരിതേ. ഓ പിന്നെ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്നവരുടെ വിവാഹ വാർഷികം. അത് ആഘോഷിച്ചില്ലെങ്കിലേ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. എന്ത് അസംബന്ധ ഇത്? എന്താ മനുഷ്യ പറയുന്നേ? നിങ്ങളുടെ സ്വന്തം അച്ഛനമ്മമാരുടെ കാര്യമല്ലേ? എന്തായാലും ആഘോഷിക്കാനായിട്ട് വന്നു. ആ കൂട്ടത്തിൽ ഇങ്ങനൊരു കാര്യം കൂടി നടക്കുന്നത് സന്തോഷമല്ലേ? സന്തോഷാണെങ്കിലേ നീ അങ്ങ് പോയാ മതി, ഞാനങ്ങ് വരുന്നില്ല. കാവിലെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച പലർക്കും ഭാഗ്യക്കുറി അടിച്ചിട്ടുണ്ടെന്നാ കേട്ടത്. അതുകൊണ്ട് അച്ഛൻ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് ഭാഗ്യക്കുറി എടുത്താ അടിക്കുമെന്നാ പറഞ്ഞത്. വൃത്തികെട്ടവനെ. അയ്യോ, ഇങ്ങനെ മനസമാധാനം തരാത്തൊരു ജന്മം. ഏടത്തേക്ക് ഇപ്പളാ മനസ്സിലായി. കൈ പോയി. അരുതേ, വന്ദനേച്ചു വന്ന് വിളിച്ചതല്ലേ, നമുക്ക് കാവി പോണ്ടേ? ഓ പിന്നെ, നിന്റെ വന്ദനേച്ച് വന്നങ്ങ് ക്ഷണിക്കാനും ഞാൻ അങ്ങ് വന്ദനം പറയാനും ഞാനങ്ങ് വരുന്നില്ല. നീ അങ്ങ് പോയാ മതി. എന്റെ ഹരിതക്കുട്ടി, നീ പിന്നെ ഇവിടെ എന്ത് ചെയ്യാൻ പോവാ? ഞാൻ ഇവിടെ ഇരിക്കും, അല്ലെങ്കിൽ കിടന്നുറങ്ങും. എന്താ? അല്ല, നമ്മള് ഭാര്യയും ഭർത്താവും സ്ഥലത്തുള്ളപ്പോ നമ്മള് രണ്ടുപേരോട് പോകുന്നല്ലേ അതിന്റെ ഒരു മര്യാദ. ആണോ? മര്യാദ ഉള്ളവരോട് മതി മര്യാദയൊക്കെ. എന്റെ വയറ്റിൽ കിടന്ന് കുഞ്ഞിന് വിഷം കൊടുത്ത് കൊന്നവള വന്ദന. എല്ലാരും അതങ്ങ് വിഴുങ്ങി, പക്ഷെ ഞാൻ വിഴുങ്ങില്ല. വിഴുങ്ങി എനിക്ക് ഇറങ്ങില്ല. എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ആ കൊടും ചതി ഞാൻ മറക്കില്ല. മാനത്തെ കൊട്ടാരം